നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നും അക്ഷതം സ്വീകരിച്ചിരിക്കുകയാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരം മമ്മൂട്ടി. പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ചുകൊണ്ട് അയോധ്യയിൽ പൂജിച്ച അക്ഷതമാണ് ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മമ്മൂട്ടി ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് നൽകിയത്. ഈ സമയം മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്ത് ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന് അടുത്തുണ്ടായിരുന്നു. അതേസമയം തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയപ്പോൾ മോഹൻലാലിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അക്ഷതം കൈമാറിയിട്ടുണ്ട്. തൊഴുകൈയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നും മോഹൻലാൽ അക്ഷതം ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. അതിനോടൊപ്പം മറ്റ് പല താരങ്ങൾക്കും ഈ അയോധ്യയിൽ നിന്നും പൂജിച്ച അക്ഷതം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, കുറച്ച് സമയം മുൻപ് വരെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം പ്രചരിച്ച ഒരു ചിത്രമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈകൂപ്പിക്കൊണ്ട് താരങ്ങളെ വണങ്ങുമ്പോൾ അതിൽ മോഹൻലാൽ തിരികെ കൈകൂപ്പുന്നു. അതേസമയം മമ്മൂട്ടി കൈകെട്ടി നിൽക്കുന്നു. ഇങ്ങനെയുള്ള മമ്മൂട്ടിയുടെ ആ ഒരു ശരീരഭാഷയെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നട്ടെല്ല് കണ്ടില്ലേ തുടങ്ങിയ രീതിയിലൊക്കെ അപ്പോൾ തന്നെ സൈബർ സഖാക്കൾ ആഘോഷിക്കാനും തുടങ്ങിയിരുന്നു. സ്വാഭാവികമായും ആരെങ്കിലും കൈകൂപ്പുകയാണെങ്കിൽ തിരികെ കൈകൂപ്പുക എന്നുള്ളത് ഒരു സാമാന്യ മര്യാദയുടെ മാത്രം ഭാഗമാണ്. അതിൽ രാഷ്ട്രീയമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കൈകെട്ടി നിൽക്കുന്നത് മമ്മൂട്ടിയുടെ രാഷ്ട്രീയമാണ്, അദ്ദേഹത്തിന്റെ നിലപാടാണ് എന്നൊക്കെ പറഞ്ഞവരാണ് ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഒന്നും പറയാനാവാതെ പെട്ടുപോയിരിക്കുന്നത്. കാരണം അങ്ങനെ കൈകെട്ടി നിന്ന മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൈതൊഴുന്ന, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തിരികെ കൈതൊഴുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനെല്ലാം പുറമെയാണ് ഇപ്പോൾ ഒരു വലിയ പ്രഹരം എന്ന നിലയ്ക്ക് ഈ അക്ഷതം ഏറ്റുവാങ്ങുന്ന ചിത്രങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, രണ്ട് ദിവസമായി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ചകളിലൊന്ന് ഗായിക കെ എസ് ചിത്ര അയോധ്യയിലെ രാമക്ഷേത്രത്തെ പറ്റി പറഞ്ഞ ഒരു വീഡിയോയായിരുന്നു. ആ വീഡിയോ സന്ദേശത്തിൽ അവർ വിളക്ക് കത്തിക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം കെ എസ് ചിത്ര ഇനി മുതൽ വാനമ്പാടിയല്ല, അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു ഗായികയല്ല, ഇവരെയായിരുന്നു ഇത്രയും നാളും തങ്ങൾ ആരാധിച്ചിരുന്നത് എന്ന തലത്തിൽ വ്യക്തിപരമായി പോലും അവരെ അധിക്ഷേപിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ ധാരാളമായി വന്നിരുന്നു, പ്രത്യേകിച്ചും ഇടത് സൈബർ ഇടങ്ങളിൽ നിന്നും. അങ്ങനെ അയോധ്യ ക്ഷേത്രത്തെ ഭക്തിയുടെ പേരിൽ മാത്രം, ഒരു രാഷ്ട്രീയവും അതിൽ പറയാതെ ഭക്തിയുടെ പേരിൽ മാത്രം പറയുന്നവരെ പോലും നിശിതമായി വിമർശിക്കുന്ന ഒരു പ്രവണത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ ഉണ്ടായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ചിത്രയ്ക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയ ഗായകൻ ജി വേണുഗോപാലിനെതിരെയും സൈബർ ആക്രമണം വളരെ ശക്തമായി തന്നെ നടന്നു. പിന്നീട് ഇതിന്റെ മറ്റൊരു വശമെന്നോണം ഗായിക ചിത്രയുടെ നിലപാടിനെ വിമർശിച്ച, രാഷ്ട്രീയപരമായി അവരുടെ ആ നിലപാടിനെ വിമർശിച്ച ഗായകൻ സൂരജ് സന്തോഷിന് വലിയ പിന്തുണയുണ്ട് എന്നൊക്കെ ആ ഇടത് സൈബർ ഇടങ്ങൾ തന്നെ പറഞ്ഞു. സൂരജ് സന്തോഷിനും ചിത്രയ്ക്ക് നേരെ ഉണ്ടായ അതേ സൈബർ ആക്രമണം തന്നെ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കുമ്പോൾ തങ്ങളുടെ അഭിപ്രായം മാത്രമാണ് ശരി, ഇത് മാത്രമേ എല്ലാവരും പിന്തുടരാവൂ എന്നുള്ള ഒരു ശാഠ്യം പിടിക്കുന്നത് അത്ര നല്ല പ്രവണതയെ തോന്നുന്നില്ല. പ്രത്യേകിച്ചും ഇത്തരം വിഷയങ്ങളിലൊക്കെ ഓരോ വ്യക്തികൾക്കും അവരുടേതായ ഒരു വ്യക്തിപരമായ അഭിപ്രായം ഉണ്ടാവും. ഏതിൽ വിശ്വസിക്കണം, വിശ്വസിക്കേണ്ടതില്ല, ഏതിനെ പിന്തുണയ്ക്കണം, പിന്തുണയ്ക്കേണ്ടതില്ല എന്നതൊക്കെ പൂർണ്ണമായും ഒരു വ്യക്തിയുടെ മാത്രം താല്പര്യമാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി അവരുടെ അഭിപ്രായം പറയുമ്പോൾ പിന്നീട് ഒന്നും നോക്കാതെ രാഷ്ട്രീയപരമായി അതിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു പ്രവണത, അതിന് കിട്ടിയിരിക്കുന്ന ഒരു തിരിച്ചടി കൂടിയാണ് ഇപ്പോൾ മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന ഈ ഒരു പ്രവൃത്തി. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അക്ഷതം നൽകുമ്പോൾ മമ്മൂട്ടി നിലപാടുകളുടെ രാജകുമാരനായിരുന്നുവെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് ഞാൻ ഇത് സ്വീകരിക്കുന്നില്ല എന്ന് പറയാനുള്ള എല്ലാ അവകാശവും ഉണ്ടായിരുന്നു. ഒരിക്കലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് പിടിച്ചേൽപ്പിക്കുകയോ നിങ്ങളിത് വീട്ടിൽ കൊണ്ടുപോയി പൂജിക്കണം എന്ന് പറയുകയോ ഒന്നും ചെയ്യില്ലായിരുന്നു. നമുക്കറിയാം, മമ്മൂട്ടി അക്ഷതം ഏറ്റുവാങ്ങിയ ശേഷം അദ്ദേഹത്തിന്റെ വീട്ടിൽ പൂജയ്ക്ക് വെക്കാനോ വഴിയിൽ കളയുമോ ഇതൊന്നും ആർക്കും തിട്ടമില്ല. പക്ഷേ അത് ഏറ്റുവാങ്ങുന്നതിലൂടെ അയോധ്യ ക്ഷേത്രത്തിനുള്ള തന്റെ പിന്തുണ തന്നെയാണ് മമ്മൂട്ടിയും നൽകിയിരിക്കുന്നത്. ഇതിനു മുൻപുള്ള എല്ലാ വ്യാഖ്യാനങ്ങളെയും അങ്ങനെയാണ് എടുക്കുന്നതെങ്കിൽ തീർച്ചയായും മമ്മൂട്ടി ഏറ്റുവാങ്ങിയ ഈ അക്ഷതത്തിന് പിന്നിലും കൃത്യമായ രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റു താരങ്ങൾക്കൊപ്പമുള്ള പല ചിത്രങ്ങളും ഇപ്പോഴാണ് പുറത്തു വന്ന് തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ ചിത്രത്തിൽ മമ്മൂട്ടി കൈകെട്ടി നിൽക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് നിലപാടുണ്ട്, അല്ലെങ്കിൽ ഇതാണ് മമ്മൂട്ടിയുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് മോഹൻലാലിനെ വളരെ തരം താഴ്ന്ന രീതിയിൽ അധിക്ഷേപിച്ച എല്ലാവർക്കുമുള്ള ഒരു മറുപടി കൂടിയാണ് ഇപ്പോൾ അവസാനമായി പുറത്തു വന്നിരിക്കുന്ന മമ്മൂട്ടി ഈ അക്ഷതം സ്വീകരിച്ചിരിക്കുന്ന ചിത്രം.